വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ തന്നെ നല്ല സിമ്പിളായിട്ടുള്ള റെസിപ്പി കൂടിയാണ് കേട്ടോ. നമ്മളിത് കറി വെച്ചിട്ടോ അല്ലാതെ വേറെയുള്ള രീതിയിലൊക്കെ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ കുട്ടികളൊന്നും എന്തായാലും കഴിക്കില്ല. അപ്പോൾ ഈ രീതിയിൽ ചെയ്തെടുക്കുകയെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കി നോക്കാം. അപ്പോൾ ഞാൻ ആദ്യം തന്നെ ചെയ്യുന്നത് ഇത് മൂന്നും ഒന്ന് പ്രഷർ കുക്കറിൽ ഇട്ടിട്ടൊന്ന് വേവിച്ചെടുക്കുകയാണ്. പിന്നെ നമുക്കിതിൽ വേണമെന്നുണ്ടെങ്കിൽ വൻപയറൊക്കെ ആഡ് ചെയ്യാം കേട്ടോ. ഞാനിത് മൂന്നും മാത്രമേ എടുത്തിട്ടുള്ളൂ. പിന്നെ ഞാൻ ഇതിലേക്കൊരു 3/4 കപ്പോളം വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വേവാൻ ആവശ്യമായിട്ടുള്ളൊരു വെള്ളം മാത്രമേ ചേർക്കുന്നുള്ളൂ. കാരണം ഇതിൽ ബാക്കി വരുന്ന വെള്ളം നമ്മൾ കളയായിരിക്കും. അപ്പോൾ അത് വേവാൻ ആവശ്യമായിട്ടുള്ളൊരു വെള്ളം മാത്രമേ ഉള്ളൂ കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇപ്പം ഞാനിതൊരു 3 വിസിൽ അടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ കടലയൊക്കെ നല്ല പോലെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാൻ വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഒരു 4 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കൊന്ന് കടുക് പൊട്ടിച്ചെടുക്കാം. അപ്പോൾ ഞാനിതിലേക്ക് ഒരു 2 വറ്റൽമുളക് കൂടി പൊട്ടിച്ചിടുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു വലിയ ഉള്ളി ഇതേപോലെ ചെറുതായിട്ട് കട്ട് ചെയ്തതാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതൊന്ന് നല്ലപോലെ വാടിയതിന് ശേഷമാണ് കേട്ടോ ബാക്കിയുള്ള ഇൻഗ്രീഡിയൻസ് ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് വാടി കിട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഒരു 1/2 ടേബിൾ സ്പൂൺ ഗരം മസാല, 1 ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, ഒരു 1/2 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് മസാലയുടെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഇതിലേക്ക് ഒരു ക്യാരറ്റ് ഇതേപോലെ നീളത്തിൽ കട്ട് ചെയ്തതും അതേപോലെ ക്യാബേജ് കുറച്ച് ചെറുതായിട്ട് കട്ട് ചെയ്തതുമാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇത് രണ്ടും ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താൽ മാത്രം മതി. കാരണം ഇത് നല്ലവണ്ണം വാടിക്കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. ജസ്റ്റ് 1 മിനിറ്റ് മാത്രം ഒന്ന് ഇളക്കി കൊടുത്താൽ മതി. ഇനി ഇതിലേക്ക് ഞാൻ ഒരു 3 മുട്ട പൊട്ടിച്ചൊഴിക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് ഇതേപോലെ ഒന്ന് ചിക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് നേരത്തെ ഇട്ട കുരുമുളക് പൊടിയും അതേപോലെ തന്നെ കാശ്മീരി ചില്ലി പൗഡറൊക്കെ കൂടുതൽ വേണമെന്നുള്ളവർക്ക് അത് കൂട്ടിയെടുക്കാം കേട്ടോ. എരിവൊക്കെ കൂടുതൽ ഇഷ്ടമുള്ളവർക്ക് അത് കൂട്ടിയെടുക്കാം. ഇനി ഇത് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള കടല മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. എന്നിട്ട് ഇതെല്ലാം കൂടി നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ടൈമിൽ ഉപ്പ് കുറവുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിത് ഫ്ലെയിം ഓഫ് ആക്കിയിട്ടാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. അത് ആ പച്ചക്ക് കടിക്കുമ്പോഴാണ് കേട്ടോ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആയിട്ടുള്ള സാലഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് പ്ലെയിൻ ആയിട്ടും കഴിക്കാം. അതേപോലെ തന്നെ ഇതിലേക്ക് കുറച്ച് സോസൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ വേണമെങ്കിലും കഴിക്കട്ടെ. അപ്പോൾ കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും ഇതേപോലെ സോസൊക്കെ ഒഴിച്ചിട്ട് കൊടുക്കുമ്പോഴായിരിക്കും. അപ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. നമ്മുടെ കുട്ടികളുടെ സ്നാക്ക് ബോക്സിലൊക്കെ ഇത് കൊടുത്തു വിടാം കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഫീഡ്ബാക്ക് അറിയിക്കുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക്സ് ഫോർ വാച്ചിങ്.